ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനീസ് അസീസ്. ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഒരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനു മുമ്പ് എൻ്റെ ഒരു ചാനലുണ്ട് അനീസ് അസീസ്, അത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇത് നമ്മുടെ വണ്ടിയിലൊക്കെ വെക്കുന്ന കാർ സ്റ്റീരിയോ ആണ്. അപ്പോൾ അതിന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഒരെണ്ണം ബാറ്ററിയിലായിട്ടുള്ള കണക്ഷൻ, പിന്നെ അതുപോലെ തന്നെ നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്. ഇത് ഇവിടെ ഒരു മഞ്ഞ വയറാണ് വരേണ്ടത്, പക്ഷേ ഇത് ഈ മഞ്ഞ വയർ പോയിട്ട് വേറൊരു വയർ ഇട്ടേക്കാണ്. ഞാനിപ്പോൾ ഒരു കോഡ് കാണിച്ചു തരാം. ഇത് കണ്ട ചുമല, കറുപ്പ്, മഞ്ഞ, ഇതാണ് നമ്മൾ സപ്ലൈ കൊടുക്കേണ്ട വയർ. ബാക്കിയൊക്കെ സ്പീക്കർ വയറാണ്. അപ്പോൾ ഇതുപോലെ ആണ് ഇതിൻ്റെ കണക്ഷൻ. നമ്മൾ വണ്ടിയിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് എർത്തും, ഇത് നേരിട്ട് നമ്മൾ സ്വിച്ചിലേക്കും ഇഗ്നേഷ്യത്തിലേക്കും, ഇത് ഡയറക്റ്റ് ബാറ്ററിയിലായിട്ട് പോകുന്ന കണക്ഷനാണ്. ഈ വയർ, അതായത് മഞ്ഞ വയർ ഡയറക്റ്റ് ബാറ്ററിയിലേക്ക് കൊടുക്കണം, എന്നാലേ നമ്മൾ ഇത് ഓണാക്കുമ്പോൾ വർക്ക് ചെയ്യും. ഇതിപ്പോൾ ഈ സെറ്റ് കംപ്ലൈൻ്റ് ആണ്. ഇത് കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സ്പീക്കറൊന്നും വർക്ക് ചെയ്യാനില്ല. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ബാറ്ററിയിലൊക്കെ വീട്ടിലൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് നമ്മൾ ഇതുപോലെ ഈ മഞ്ഞയും ചുമലയും കൂടെ, ഇപ്പോൾ ഈ ചുമപ്പ് വയറായുണ്ട്, അത് രണ്ടും കൂടെ പിരിച്ചു കൊടുത്തിട്ട് ബ്ലാക്ക് ഇതായിട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു ബാറ്ററിയാണ്, 7Hൻ്റെ ഒരു ബാറ്ററി, 12 വോൾട്ടാണ്. അപ്പോൾ ഇത് പോസിറ്റീവും നെഗറ്റീവും പോസിറ്റീവും ഞാൻ കണക്ഷൻ കൊടുത്ത്, അപ്പോൾ ഞാനിവിടെ ചെക്ക് ചെയ്ത് കാണിക്കാൻ ഒരു സ്പീക്കർ എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ സ്പീക്കറിൻ്റെ കണക്ഷൻ കൊടുത്തിട്ടിരിക്കുകയാണ്. ഈ രണ്ട് പച്ച കണക്ഷൻ സ്പീക്കറിന്. അതുപോലെ തന്നെ ഇവിടെ എഴുതിയിട്ടുണ്ടാകും ഇന്ന കളർ ബാക്ക് ഫ്രണ്ട് എന്നൊക്കെ. അപ്പോൾ ഇതൊക്കെ സ്പീക്കർ വയറാണ് ഈ കണക്ഷനൊക്കെ. അപ്പോൾ ഞാനതുപോലെ തന്നെ ഒരു പച്ച കണക്ഷൻ സ്പീക്കർ ലൈനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സെറ്റ് ചെയ്യാൻ ഓണാക്കാൻ പോലെയാണ്. ഇപ്പോൾ സെറ്റ് ഇവിടെ ഓണായിരിക്കുകയാണ്. അപ്പോൾ അത് കണ്ട ഓളി 22, 23, ഇതൊന്നും കുത്തിയിട്ട് സ്പീക്കറോ ഒരു അനക്കവും ഇല്ല. അതായത് ഇതിൻ്റെ IC പോയതായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ പോകണം. IC എങ്ങനെ മാറണമെന്ന് ഇനി ഞാൻ പെൻ ഡ്രൈവ് ഇട്ട് കാണിച്ചു തരാം. ഇപ്പം ഞാൻ USB കുത്തിയേക്കാണ്. ഇപ്പോൾ USB എന്ന് വന്നതാണ്. ഈ USB കുത്തിയിട്ടും അതിനകത്തേക്ക് വോളിയം ഇല്ല, വരുന്നില്ല. വോളിയത്തിൻ്റെ കംപ്ലൈൻറ്റ്. വോളിയം ഇപ്പോൾ നമ്മൾ വേറെ ഒരു സ്പീക്കറിൻ്റെ വേറൊരു കണക്ഷൻ കൊടുത്താലും ശരിയാണ്. ഇത് കണ്ട, പിന്നെ ഈ നീല കണക്ഷൻ കൊടുത്തു, എന്നിട്ടും നീല കണക്ഷൻ കൊടുത്തിട്ടും വോളിയം 40 ഇട്ടിട്ടും സെറ്റ് അനങ്ങുന്നത്. അപ്പോൾ ഇതിൻ്റെ IC എങ്ങനെ മാറുന്ന എന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ സെറ്റിനെ ഇതൊക്കെ ലോക്കൽ സെറ്റാണ്. ഈ ലോക്കൽ സെറ്റിലൊക്കെ ഇവിടെ ഒരു സ്ക്രൂ ഉണ്ടാകും, ഒറ്റ സ്ക്രൂ ഉള്ളു. അത് നമ്മൾ അഴിക്കണം. അഴിച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പൊക്കിക്കഴിഞ്ഞാൽ അത് നേരെ ഊരിപ്പോകും. വേണ്ട, ഇതാണ് ഈ സെറ്റിൻ്റെ അകത്തുള്ളത്. ഒരു ഒറ്റ ICയിലാണ് ഈ സെറ്റ് വർക്ക് ചെയ്യുന്നത്. നമ്മൾ സാധാരണ അസംബിൾ ചെയ്തെടുക്കുമ്പോൾ 2 ഡബിൾ IC വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ സ്ക്രൂ ഉണ്ട്, ഈ IC ഇട്ട് മുറുക്കിയേക്കണം. ഇവിടെ ഒരു സ്ക്രൂ ഉണ്ടാകും, അതായത് 3 സ്ക്രൂ ഉള്ളു. ഇപ്പോൾ ഇവിടത്തെ ഒരു സ്ക്രൂ ഇല്ല. അതുപോലെ തന്നെ ഇവിടെ ഈ രണ്ടറ്റത്തും 2 സ്ക്രൂ ഉണ്ട്. അപ്പോൾ മൊത്തം 5 സ്ക്രൂ ഇതിനകത്ത് വരുന്നുള്ളൂ. സ്ക്രൂ അഴിക്കണം. അപ്പോൾ ആ സ്ക്രൂ ഒക്കെ അഴിക്കാൻ നേരത്ത് ഇതുപോലെ ഉരുപ്പോരും. പിന്നെ അത് ഇവിടെ ഒരു ക്ലിപ്പ് കാണാം ഇങ്ങനെ. അത് ഇച്ചിരി ജസ്റ്റ് ഒരു കമ്പനി ഇങ്ങനെ ഇതായിട്ടായിരിക്കും വെച്ചിരിക്കുന്നത് നമ്മൾ സെറ്റ് വേണ്ടി. അത് ജസ്റ്റ് നമ്മൾ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഈ രണ്ടറ്റത്തും ഇതുപോലെ നിവർത്തി കറക്റ്റ് നേരെയാക്കണം, എന്നാലേ ബോർഡ് നമുക്ക് ഊരിയെടുക്കാൻ പറ്റുള്ളൂ. ബോർഡ് ജസ്റ്റ് ഞാൻ ഊരിയെടുക്കണേ. ഇത് ബോർഡ് ഊരിയെടുത്ത്, പിന്നെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കണക്ഷൻ പോയേക്കണ ലൈൻ. ഇത് നമ്മുടെ CD പ്ലെയറിനൊക്കെ വരുന്ന ഇതാണ്, ഈ പ്രിൻ്റ് ലൈനാണ്. ഇത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധനം ഊരിപ്പോരും. നമ്മൾ വേറെ ഇതൊന്നും വെച്ച് കുത്തരുത്, എന്ന് വെച്ചാൽ അത് കണക്ഷൻ പോയി കഴിഞ്ഞാൽ പിന്നെ
സെറ്റ് വർക്ക് ചെയ്യല. ഇത് കണ്ട, ഇതാണ്. ഇതാണ് ഇതിൻ്റെ അകത്തിരിക്കുന്ന ബോർഡും ഒറ്റ IC വർക്ക് ചെയ്യണം. അത് 7308. അപ്പോൾ ഞാൻ 7308 പുതിയ ഒരെണ്ണം മേടിച്ചിട്ടുണ്ട്. ഇതാണ് 7308 പുത്തൻ IC. ഇതിന് 60 രൂപ 50 രൂപ വിലയൊക്കെ ഉള്ളു. 7308 ഇത് തന്നെയാണ് ഇതിനകത്ത് കിടക്കുന്നത്. ഇതിപ്പോൾ ഒരു സോൾഡറിങ് അയൺ വെച്ച് നമുക്ക് ഇത് ഊരി മാറ്റാം. നമ്മൾ ഊരി മാറ്റുമ്പോൾ ഈ സോൾഡറിങ് അയൺ, ഈ IC ഊരണ സ്ലീവ് ഉണ്ട്, അത് കടകളിൽ മേടിക്കാൻ കിട്ടും. സ്ലീവ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഈ ചെറിയ IC ഊരുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇതിന് നമ്മൾ പമ്പ് ഉപയോഗിക്കാൻ പാടില്ല. പമ്പ് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പ്രിൻ്റൊക്കെ പൊളിഞ്ഞു പോരും. ജസ്റ്റ് നമ്മൾ ഇതിൻ്റെ പുറത്ത് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ അയൺ കൊണ്ടുവന്നിട്ട് ഈ ഓരോ ICയിലുള്ള പ്രിൻ്റ് ഇങ്ങനെ നമ്മൾ ഈ സ്ലീവേലൊക്കെ ആക്കി എടുക്കണം, പെട്ടെന്ന് ഊരിയെടുക്കാതെ. അപ്പോൾ അതാകുമ്പോൾ പ്രിൻറ്റിനും വേറൊരു കുഴപ്പമൊന്നും ഉണ്ടാകില്ല. അപ്പം ഞാൻ അയണിൻ്റെ സഹായത്തോടുകൂടി ICയുടെ ലെഗുകളെല്ലാം ഊരിയെടുത്ത് അതുണ്ടോ. ഇനി നമുക്ക് ഈ പുതിയ മേടിച്ച IC നമുക്ക് ഫിറ്റ് ചെയ്യണം. നമ്മളിത് ഫിറ്റ് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ നമ്മളിപ്പോൾ ലെഗുകൾ ഊരിയെടുത്തേക്കണ കാരണം ഈ ഹോളൊക്കെ അടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത്ര ഒരു മൊട്ട് സൂചി എടുത്തിട്ട് നമ്മൾ ആ ഓരോ കാലിൻ്റെയും ഈ ICയുടെ ബോർഡിലുള്ള ഓരോ ഇതിലും നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ ഇതാക്കി കൊടുക്കുകയാണെങ്കിൽ ആ ICയുടെ ഹോൾ ഇച്ചിരി വലുതാക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഓരോ ഹോളിലേക്കും ഇതുപോലെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇത് കണ്ട, ഇപ്പോൾ മൊട്ട് സൂചി കയറിയത് കാരണം ആ ഹോൾ ഇച്ചിരി ഇതായി. അപ്പോൾ ഈ ICയുടെ ലെഗുകൾ വെക്കാൻ സുഖമായിരിക്കും. അത് നമ്മൾ IC വെക്കുമ്പോൾ ഇങ്ങനെ തിരിച്ചെന്നും വെക്കണം. കറക്റ്റ് ഇത് ആ ഊരിയ അതുപോലെ തന്നെ നമ്മൾ IC വെക്കണം. ഇങ്ങനെ ഓരോ ഹോളിലായിട്ടൊക്കെ നമ്മൾ കയറ്റി കൊടുക്കണം. അപ്പോൾ നമ്മൾ ഈ IC ഒക്കെ നല്ല കറക്റ്റായിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇത് കണ്ട, കറക്റ്റ് ഇതിലാണ് നമ്മൾ IC ഇട്ടിരിക്കുന്നത്. ഇനി ഈ IC നമുക്ക് സോൾഡർ ചെയ്യണം. ഇപ്പോൾ അയൺ കൊണ്ട് സോൾഡർ ചെയ്യണമെന്നാണെങ്കിൽ ലെഡൊക്കെ പല ടൈപ്പ് ലെഡുണ്ട്. ഇപ്പോൾ ഊരാൻ വേണ്ടി ഉപയോഗിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ടൈപ്പ് ലെഡാണ്. പിന്നെ നമ്മൾ ബോർഡിലൊക്കെ സോൾഡർ ചെയ്യാൻ നേരത്ത് ഈ ടൈപ്പ് ലെഡാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ബോർഡ് കറക്കത്തില്ല. ചില ഈ ലെഡ് കൊണ്ടാണ് നമ്മൾ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ബോർഡിലൊരു കറുപ്പ് പാട് വീഴും. ഈ പേസ്റ്റാണ് ഉപയോഗിക്കുകയാണെങ്കിൽ പേസ്റ്റാണ് ഉപയോഗിക്കുകയാണെങ്കിൽ ഇതുപോലെ ബോർഡ് കറക്കത്തില്ല. സോൾഡർ ചെയ്യാം. സോൾഡർ ചെയ്യുമ്പോൾ നമ്മൾ കറക്റ്റ് ഓരോ ഈ ലെഗുകൾ നോക്കി വേണം നമ്മൾ സോൾഡർ ചെയ്യാനായിട്ട്. ഇതുപോലെ സോൾഡർ ചെയ്യണം. ഇതിൻ്റെ പറ്റൽ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ട് ബ്ലഡ് ഇങ്ങനെ പിടിച്ചോളും. അതുകൊണ്ടോ അങ്ങനെയെല്ലാം നമ്മൾ സോൾഡർ ചെയ്യുമ്പോൾ പിന്നെ IC തമ്മിൽ ഈ സോൾഡർ ചെയ്യുമ്പോൾ ഈ ലെഡ് തമ്മിൽ ഷോർട്ടാകരുത്. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. IC ഒക്കെ നല്ല അടിപൊളിയായിട്ട് സോൾഡർ ചെയ്തെടുത്തിരിക്കുകയാണ്. അതാണ് നമുക്കിതിട്ട് മുറുക്കാം. അപ്പോൾ നമ്മൾ അഴിച്ചു വെച്ച സെറ്റിൻ്റെ കവറൊക്കെ എടുക്കുക. കവറെടുത്തിട്ട് നമ്മൾ നേരത്തെ ഊരിയ ഇതാണ് സോക്കറ്റ് നമ്മൾ കറക്റ്റായിട്ട് തന്നെ കുത്തുക. ഇതിനകത്തേക്ക് കണക്ട് ചെയ്യുക. ഈ സോക്കറ്റ് കണക്ട് ചെയ്ത് പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഈ രണ്ടൊരു ഇതുണ്ട് വെട്ടുപാട്, അതിലേക്ക് നമ്മൾ ബോർഡ് കൊണ്ട് വെക്കണം.
ഒരു ക്ലിപ്പാണത്. അതിനകത്തേക്ക് ബോർഡ് കൊണ്ടുവന്ന് നമ്മൾ കറക്റ്റ് ചെയ്ത് വെക്കണം. എന്നിട്ട് നമ്മൾ ആ സ്ക്രൂ ഡ്രൈവർ അഴിച്ചതാണത്. അപ്പോൾ ആ ഒരു സ്ക്രൂ ഡ്രൈവർ മേടിച്ച് ജസ്റ്റ് ഒന്ന് നമ്മൾ സ്ക്രൂ ഡ്രൈവറോ പ്ലെയറോ എന്തെങ്കിലും കൊണ്ട് നമ്മളത് കറക്റ്റ് ഇങ്ങനെ ഒരു ഇതാക്കി വെക്കണം. അത് ബോർഡ് ഇങ്ങനെ ഇളകാണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ നമ്മൾ സോക്കറ്റൊക്കെ ഇതൊക്കെ കണക്ട് ചെയ്യുമ്പോഴൊക്കെ ചിലപ്പോൾ ബോർഡ് ചിലപ്പോൾ ഇതാകാൻ സാധ്യതയുണ്ട്, ഇളകാനൊക്കെ. അതുകൊണ്ടിട്ടാണ് ആ സാധനം അങ്ങനെ വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ബാക്കിലെ കവറാണ്. നമ്മൾ അഴിച്ച് സ്ക്രൂകളാണ്. ഈ 2 സ്ക്രൂ മുറുക്കിയിട്ട് നമ്മൾ ഈ ഐസിക്ക് ഇവിടെ ഒരു ഇതുപോലത്തെ ഒരു ഹീറ്റ് സിങ്, ചെറുത് ഹീറ്റ് സിങ് വെക്കുന്നുണ്ട്. അത് ഈ ഐസി നമ്മൾ ഊരാൻ നേരത്തെ ഞാൻ അഴിച്ചതാണ്. അപ്പോൾ അതും അങ്ങോട്ടിട്ട് മുറുക്കണം. അതിന് മുമ്പായിട്ട് നമുക്കൊന്ന് സെറ്റൊന്ന് വർക്ക് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. കണക്ഷൻ കൊടുക്കണം. സെറ്റ് ഓണാക്കണം. സെറ്റിപ്പോൾ ഓണായി. ഇപ്പോൾ സ്പീക്കർ നോക്കിയാൽ വേണ്ട 24. ഇപ്പോൾ സ്പീക്കറിൻ്റെ സൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ USB എടുക്കുമെന്ന് അറിയത്തില്ല, നോക്കട്ടെ. USB എടുത്ത് USB ഓടാണല്ലോ കേട്ടോ. USBക്ക് എന്തോ ഒരു കംപ്ലൈൻ്റ് ഉണ്ട്. USB കംപ്ലൈൻ്റ് ഉണ്ട്. പക്ഷേ നേരത്തെ നമ്മൾ റേഡിയോ വെച്ചിട്ടും അത് വർക്കിംഗ് ഉണ്ടാവും. ഇപ്പോൾ ഞാൻ നേരത്തെ കാണിച്ച പോലത്തെ ആ പച്ച ലൈൻ തന്നെയാണ് ഇപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്നത്. എല്ലാ കണക്ഷനും അങ്ങനെ ഇതാവും. ഞാനിപ്പോൾ നിങ്ങളെ അടുത്ത കണക്ഷനും കാണിച്ചു തരാം. ഇപ്പം പച്ച കണക്ഷൻ ഞാൻ വിടിയിച്ച് സ്പീക്കറിലായിട്ട് ഈ നീല കണക്ഷനാണ് കൊടുക്കാൻ പോകണം. നേരത്തെ ഒന്നും വർക്ക് ചെയ്തിട്ടില്ലായിരുന്നു. ഇപ്പം ഓഡിയോ നമ്മൾ ഇട്ടേക്കാൻ നോക്കുക. ഇപ്പോൾ വോളിയം കുറയ്ക്കാൻ കിട്ടും, കുഴപ്പമൊന്നുമില്ല. നമ്മൾ മാറി യൂസ് ചെയ്യാനില്ല. 1388 എല്ലാ കണക്ഷനും കുഴപ്പമൊന്നുമില്ല. ഈ നമ്മൾ എപ്പോഴും നമ്മൾ സെറ്റൊക്കെ ശരി കൊടുക്കാൻ നേരത്ത് ഈ സ്പീക്കർ വയറൊന്നും തമ്മിൽ ഷോർട്ടാകാണ്ട് നോക്കണം. അത് അങ്ങനെ ഷോർട്ടായി വരുന്നതാണ് ഇതുപോലെ സെറ്റുകൾ കംപ്ലൈൻ്റ് ആകുന്നത്. ഇതിപ്പോൾ എല്ലാ കണക്ഷനും വർക്ക് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.